ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തുസ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന ബോൺഫയറിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഫയർ വർക്ക്സ് ആയിരുന്നു നൈറ്റിന് നവംബർ 5-ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ നോക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ലൈറ്റിങ്സൊക്കെ കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും മുത്തൂസ് സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളും ആസ്വദിച്ച് കാണുമില്ല. നമ്മുടെ ആ പടക്കം പൊട്ടിയിൻ്റെയൊക്കെ വോയിസും അതിൻ്റെ ആ ലൈറ്റിങ്സും ഒക്കെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസും വെറൈറ്റി വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സേഫായിരിക്കുക. നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമേ.